ദില്ലിയിലെ മലയാളികളുടെ കാരണവരാണ് ഓംചേരി എന്നൻ പിള്ള. നൂറിൻ്റെ നിറവിലും ഭാസൻ്റെ നാടകങ്ങൾ വിവർത്തനം ചെയ്ത് അരങ്ങിലെത്തിക്കാനുള്ള തിരക്കിലാണ് മലയാളത്തിൻ്റെ പ്രതിഭ. വാർദ്ധക്യത്തിൻ്റെ അവശതകൾ മാറ്റിവെച്ച് ഓംചേരിയുടെ അപ്രകാശിത നാടകങ്ങൾ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഭാര്യ ലീല ഓംചേരി. ജീവിതം കൂടുതൽ സജീവമാക്കുന്നതിന് വാർദ്ധക്യം തടസ്സമല്ലെന്ന് തെളിയിക്കുന്ന ഓംചേരിയുടെ വീട്ടിലേക്ക് ഒരു യാത്ര. ദില്ലിയിലെത്തുന്ന ഓരോ മലയാളിക്കും സ്വന്തം തറവാട് പോലെയാണ് അശോക് വിഹാറിലെ ഈ വീട്. നൂറിൻ്റെ നിറവിലും വായനയിലും എഴുത്തിലും മുഴുകിയ മലയാളത്തിൻ്റെ നാടകാചാര്യൻ, നിഴലുപോലെ സഹധർമ്മിണി. സേലത്തിനുള്ളിൽ ശരീരവും സേലത്തിനുള്ളിൽ ആത്മാവുമായിട്ട് ഇരിക്കുന്ന ഒരാളാണ്. ജീവിത സായാഹ്നത്തിൽ ഒരു നൂറ്റാണ്ടിൻ്റെ ഓർമ്മകളിൽ മുഴുകുന്ന ഓംചേരി ഇപ്പോഴും ദിവസവും 6 മണിക്കൂറെങ്കിലും വായിക്കാറുണ്ട്. 2020 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരളശ്രീ പുരസ്കാരവും ലഭിച്ച ആത്മകഥാംശമുള്ള ആകസ്മികം ഇടയ്ക്കിടെ വായിക്കും. താൻ എന്തായിരുന്നുവെന്ന് സ്വയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ജീവിച്ച ആൾക്കാർക്കെല്ലാം ഒരു അനുഭവമുണ്ട്. അവർ ആ അനുഭവത്തിലൂടെയാണ് ജീവിക്കുന്നത്. അവർ ഈ അനുഭവങ്ങളില്ലാതെ ആരും ജീവിതമില്ല. ഓംചേരിയുടെ ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി കൂടെയുണ്ട് സഹധർമ്മിണി ലീല ഓംചേരി. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ദില്ലി സർവകലാശാലയിലെ ഈ മുൻ അധ്യാപിക സംഗീതത്തിന്റെ അഗ്നി ഇപ്പോഴും കെടാതെ സൂക്ഷിക്കുന്നു. ഞാനെന്ന് പറയുന്നത് പാട്ടിന്റെ ഒരു ആകത്തൊക്കെയാണ്. അപ്പോൾ അത് പാട്ടിന് വേണ്ട എല്ലാവരും ചേർന്നെങ്കിലേ അത് പാട്ടാവുള്ളൂ. ഒറ്റപ്പെടുത്തിയിട്ടില്ല. ഓഞ്ചേരി എന്ന് പറഞ്ഞാൽ അത് ലീല ഓഞ്ചേരി കൂടെ ഉണ്ട്. പ്രായമെത്തിയ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങൾ അമൂല്യമാണെന്നും അത് സമൂഹം ഉപയോഗപ്പെടുത്തണമെന്നുമാണ് ഓംചേരിയുടെ പക്ഷം. സർക്കാർ മാത്രമല്ല സന്നദ്ധ സംഘടനകളും ഇതിന് മുൻകൈയെടുക്കണം. ഇത് സോഷ്യൽ പ്രോബ്ലമാണ്. ഇത് സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല. സൊസൈറ്റി ക്യാൻ ഡു ഇറ്റ്. അവർ നമ്മൾ ജീവിക്കുന്ന ആ സമൂഹമുണ്ടല്ലോ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിന് ചെയ്യാൻ സാധിക്കും. സംഗീതവും നാടകവും കലയുമെല്ലാം ഇഴപിരിഞ്ഞ് ഇരുവരുടെയും ജീവിതം ദില്ലി മലയാളികളുടെ ചരിത്രത്തിൻ്റെതു കൂടിയാണ്. ഒപ്പമില്ലെങ്കിലും വിളിപ്പുറത്ത് എപ്പോഴും മക്കളുണ്ട്. 7.5 പതിറ്റാണ്ട് പിന്നിടുന്ന ദാമ്പത്യ ജീവിതം അങ്ങനെ പരസ്പരം താങ്ങും തണലുമായി തുടരുന്നു. ദീപു എം നായർക്കൊപ്പം ദില്ലിയിൽ നിന്നും വൈശാഖരിൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.